എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാനാസോണിക് RX CS40 എന്ന് പറയുന്ന ഒരു 2-way സ്പീക്കർ സിസ്റ്റത്തിൻ്റെ റിപ്പയറിംഗ് വീഡിയോസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് സൗണ്ട് വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങ് പതുക്കെ അങ്ങ് ഓഫായി പിന്നെ സൗണ്ട് ഒന്നുമില്ലാത്ത ഒരു കണ്ടീഷനിലോട്ട് പോകും. അതാണ് ഇതിൻ്റെ ഈ ഒരു സ്പീക്കർ സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് അത് ഓൺ ചെയ്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്തൊക്കെയെന്ന് ചെക്ക് ചെയ്തിട്ട് അത് അഴിച്ച് നമുക്കത് റിപ്പയർ ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യാൻ ഞാൻ പവർ കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് പവർ ഓൺ ചെയ്യാണ്. പവർ ഓൺ ചെയ്ത് ഇപ്പോൾ ഇത് റേഡിയോ മോഡിലാണ് ഇട്ടേക്കുന്നത്. റേഡിയോ മോഡിൽ സ്പീക്കറിൽ ചെറിയ കിരിറിപ്പ് മാത്രമേ ഉള്ളൂ, വേറെ സൗണ്ട് ഒന്നുമില്ല. ഇത് FM ആണ് ഇട്ടിരിക്കുന്നത്. FM ബാൻഡ് ഷോർട്ട് വേവ് 1, ഷോർട്ട് വേവ് 2 ഇട്ടിട്ട് ഇത് ഫുൾ സൗണ്ടാണ്. എന്നിട്ടും ആ എരപ്പ് നമുക്ക് കേൾക്കുന്നത്. പക്ഷേ ഇവിടെ ഈ നെക്ലേസർ സ്വിച്ചിൽ ഈ ലൈറ്റ് ചെറുതായിട്ടേ കത്തുന്നുള്ളൂ. ഉണ്ടോ? ഇത് നല്ല പ്രകാശത്തിൽ കത്തേണ്ട ലൈറ്റുകളൊക്കെ വളരെ ചെറിയ ഒരു രീതിയിൽ കത്തുന്നുള്ളൂ, സൗണ്ടുമില്ല. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ പ്രശ്നം. പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇടുമ്പോഴത്തേക്കും കുറച്ച് നേരത്തേക്ക്, അതായത് ഒരു മിനിറ്റ് നിൽക്കത്തില്ല, അതുവരെ നല്ല അരപ്പിൽ ഇത് കേട്ടോണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും സൗണ്ട് അങ്ങ് പോകും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. അതായത് നമ്മുടെ ഈ ഡക്ക് ഇതിൻ്റെ ബോർഡ് ഇരിക്കുന്ന ഭാഗം, ഈ രണ്ട് ബോക്സ് ഊരി മാറ്റിയിട്ട് അതിൻ്റെ ബോക്സ് ഇരിക്കുന്ന ഭാഗം മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ബോർഡൊക്കെ ഒന്ന് വെളിയിലെടുത്തിട്ട് വരാം. അത് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇത് അഴിച്ച് വറക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിത് മൊത്തം ഒന്ന് അഴിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് പവറിൻ്റെ കണക്ഷനാണ്. പവറിൻ്റെ കണക്ഷൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ബോർഡുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് മെയിൻ സപ്ലൈ വിത്ത് ആംപ്ലിഫയർ ബോർഡ്, പിന്നെ ഒന്ന് റേഡിയോയുടെ ബോർഡ്, പിന്നെ ഒന്ന് ഇക്വലൈസർ ബോർഡ്, ഇത് കാസറ്റിൻ്റെ. അങ്ങനെ 4 ബോർഡുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ചെയ്യാനുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ആ ഒരു ലൈറ്റിങ്ങിനെയും കാര്യങ്ങളും അപേക്ഷിച്ചിട്ട് എൻ്റെ ഒരു ഡൗട്ടാണ്, ഇതിൻ്റെ പവർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും ഇതിനകത്ത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് ഇതിനകത്ത് മെയിൻ ഫിൽട്ടർ ക്യാപ്പ് ഉണ്ട്. ഇവിടെയാണ് മെയിൻ ഫിൽട്ടർ ക്യാപ്പ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മെയിൻ ഫിൽട്ടർ ക്യാപ്പിൽ എത്ര വരുന്നുണ്ട്, വോൾട്ടേജ് വരുന്നുണ്ട്, പിന്നെ ഇതിൽ ഏത് വോൾട്ടേജാണ് മിസ്സിങ് എന്നുള്ളതിനൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പവർ കണക്ഷൻ കൊടുക്കുക. പവർ കണക്ഷൻ കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മുടെ മെയിൻ ഫിൽട്ടർ ക്യാപ്പ്. പിന്നെ ഇവിടെ മ്യൂട്ട് 9 വോൾട്ട്, വേറെ വോൾട്ടേജ് കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡിലുള്ള കണക്ടറിൽ ഇവിടെ 9 വോൾട്ടാണ് വരുന്നത്. വേറെ സ്റ്റാൻഡ് ബൈ ഉണ്ട്, വേറെ വോൾട്ടേജ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വോൾട്ടേജ്, ഈ 9 വോൾട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വരുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കാം. അത് ഞാൻ പവർ ഓൺ ചെയ്യുകയാണ്. ഇങ്ങനെ വയ്ക്കാം. മൾട്ടിമീറ്റർ നമുക്ക് വോൾട്ടേജ് മോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് ഗ്യാങ് VCC എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാങ് VCCയിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ട്? 14 വോൾട്ട് ഗ്യാങ് VCCയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗ്യാങ്ങിൽ വെച്ചിട്ട് ഇവിടെയുള്ള ഈ 9 വോൾട്ടിൽ എത്ര വരുന്നുണ്ടോയെന്ന് കൂടെ നോക്കാം. 9 വോൾട്ടിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോൾ അവിടെ 2.9 മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ വോൾട്ടേജ് എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഒരു ട്രാൻസിസ്റ്റർ ഉണ്ട്. ഈ ഒരു ട്രാൻസിസ്റ്ററിൽ നിന്നാണ് ഈ ഒരു വോൾട്ടേജ് വരുന്നത്. അവിടെ ബേസ്, എമിറ്റർ, കളക്ടർ. ഇതിൻ്റെ കളക്ടറിൽ എത്ര വോൾട്ടേജ് ഉണ്ട്? 13 വോൾട്ടേജ് ഉണ്ട്. എമിറ്ററിൽ 2.8, 2.7. ഇവിടെ ആ വോൾട്ടേജ് തന്നെയാണ് വന്നതെന്ന് തോന്നുന്നത്. 2.8 ആ വോൾട്ടേജ്. അപ്പോൾ ഇവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കൊന്നുകൂടെ ചെക്ക് ചെയ്യാം. അതിന് നമ്മൾ മൾട്ടിമീറ്റർ ബീപ്പ് മോഡിലിട്ടിട്ട് ആ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നിന്നാണ് ആ വോൾട്ടേജ് വരുന്നത്. പവർ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ ബേസിൽ എത്ര വോൾട്ടേജാണ് വരുന്നതെന്ന് നോക്കാം. ബേസിൽ എത്ര വോൾട്ടേജ് ഉണ്ടെന്ന്. ബേസിൽ 3.4, 3.6 അങ്ങനെ ഫ്ലക്ച്വേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓക്കെ 3.1, 13 ഇവിടം വരെ 13 വരുന്നുണ്ട്. ഇനി ഈ ട്രാൻസിസ്റ്റർ കംപ്ലൈൻ്റ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസിൽ വരുന്ന വോൾട്ടേജിൽ
എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ ഒരു സർക്യൂട്ട് എന്ന് പറയുന്നത് റിവേഴ്സ് മോഡ് സർക്യൂട്ടാണ്. അപ്പോൾ ബേസിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടോ അതായിരിക്കും എമിറ്ററിൽ വരേണ്ട വോൾട്ടേജ്. ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഔട്ട്പുട്ട് വോൾട്ടേജ്, അതായത് ഈ എമിറ്ററിൽ വരുന്ന കണക്ഷൻ ഒന്ന് ഇവിടെ നിന്ന് ഡീസോൾഡർ ചെയ്തിട്ട് ഈ എമിറ്ററിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡീസോൾഡർ ചെയ്തിട്ടുണ്ട് ആ എമിറ്ററിലുള്ള കണക്ഷൻ. ഇനി നമുക്കിവിടെ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. എമിറ്ററിൽ 3.3 വോൾട്ടേജ് വരുന്നുണ്ട്. ഔട്ട്പുട്ടിൽ ഇവിടെ ഈ ഡീസോൾഡർ ചെയ്തെടുത്ത് ഒരു വോൾട്ടേജ് ഒന്നും വരുന്നില്ല. ഔട്ട്പുട്ടിൽ 3.1, ഇവിടെ 3.3. അപ്പോൾ ഈ ഒരു സെക്ഷനിലാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ വോൾട്ടേജ് ഡിവിഷൻ സെക്ഷനിലാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അതായത് ബേസിൽ എത്ര വോൾട്ടേജ് വരുമോ അതിനനുസരിച്ചായിരിക്കും എമിറ്ററിലെ കറണ്ട് നിയന്ത്രിക്കപ്പെടുന്നത്. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ ബേസ് വോൾട്ടേജ് ആണ്. അപ്പോൾ ബേസ് വോൾട്ടേജിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഡിവിഷനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് നോക്കാം. അതായത് നമുക്ക് ഈ പവർ സപ്ലൈന്ന് രണ്ട് റെസിസ്റ്റൻസ് ഇട്ടിട്ട് വോൾട്ടേജ് ഡ്രോപ്പ് ചെയ്ത് ഇവിടെ വരും. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഈ ഒരു റെസിസ്റ്റൻസ് ഓംസ് മോഡിലുള്ള ഒരു റെസിസ്റ്റൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ ഒരു കപ്പാസിറ്ററിലോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിന് വോൾട്ടേജ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു സെനർ ഡയോഡ് ഇട്ടിട്ടുണ്ട്. സെനർ ഡയോഡിൽ നിന്ന് ഒരു റെസിസ്റ്റൻസ് വഴിയാണ് നമ്മുടെ ഈ ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ചെക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സെനർ ഡയോഡാണ്. ഇത് നമുക്ക് ആദ്യം ഈ ഒരു പവർ കേബിൾ അടിച്ചിട്ടിട്ട് വയ്ക്കാം. ഈ കാണുന്ന സെനർ ഡയോഡ് ഈ ഒരു റെസിസ്റ്റൻസിൽ നിന്നാണ് ആദ്യം കയറി വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കപ്പാസിറ്റർ, അത് കഴിഞ്ഞ് ഈ ഒരു ഈ ഒരു സെനർ കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഒരു 100 ഓംസ് റെസിസ്റ്റൻസ് ഇട്ട് നേരെ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു സെനർ ഡയോഡ് നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കാം, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഡീസോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഴിച്ചെടുത്തിരിക്കുന്ന സെൻറ്റർ ഡയോഡ്. ഇതിൻ്റെ വാല്യൂ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ സൈഡിൽ 726 കാണിക്കുന്നുണ്ട്. ഒരു സൈഡിൽ യാതൊന്നും തന്നെ കാണിക്കുന്നില്ല. പക്ഷേ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഇതിവിടെ പൊട്ടിയിട്ടുണ്ട്. ഈ സെനർ ഡയോഡ് പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ ഒരു സൈഡിൽ വാല്യൂ കാണിക്കുന്നുമുണ്ട്. നമുക്കിതിന് പകരം വേറൊരു സെനർ ഡയോഡ് ഇട്ട് നോക്കാം. ഞാനിപ്പോൾ ഒരു സെനർ ഡയോഡ് വേറൊരു ബോർഡിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏത് ബോർഡിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ CRT TVയിലെ ചൈന കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ CRT TVയിലെ ചൈന കിറ്റിൽ നമ്മുടെ ബേസ് ബോർഡിലോട്ട് ഒരു 8 വോൾട്ടേജ് പോകുന്നുണ്ട്. 9 വോൾട്ടാണ്, പക്ഷേ 8 വോൾട്ടേജാണ് നമുക്കിതിൽ കിട്ടത്തുള്ളൂ. ആ ഒരു 8 വോൾട്ടേജ് പോകുന്ന റെഗുലേറ്റിംഗ് സെക്ഷനിൽ ആ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ വരുന്ന ഒരു സെനർ ഡയോഡാണിത്. ഇതിൻ്റെ നമ്പരൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല, ഇതിൽ മാഞ്ഞിരിക്കുന്ന നമ്പർ. പക്ഷേ ഇത് ആ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ വരുന്ന ഒരു സെനർ ഡയോഡാണ്. ഈ സെനർ ഡയോഡ് നമുക്ക് ഇതിൻ്റെ ബേസിൽ ഒന്ന് കണക്ഷൻ കൊടുക്കാം. ഇതിൻ്റെ ഈ ബേസിൻ്റെ ഇവിടെ നമ്മൾ അഴിച്ചെടുത്തില്ല. അപ്പോൾ ഈ അഴിച്ചെടുത്തതും ഈ കപ്പാസിറ്ററും ഒരേ പാരലൽ കണക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കപ്പാസിറ്ററിൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ഓക്കെ, നെഗറ്റീവിൽ നെഗറ്റീവ് സൈഡും പോസിറ്റീവിൽ പോസിറ്റീവ് സൈഡും കൊടുക്കണം. അപ്പോഴേ അത് ക്രോസ് ആയിട്ട് കിടക്കത്തുള്ളൂ.
അപ്പോൾ ഞാൻ ഇവിടെ ഈ കപ്പാസിറ്ററിൻ്റെ ആ ഒരു സോൾഡർ ചെയ്തിരിക്കുന്നിടത്ത് ഈ ഒരു സെൻട്രൽ ഡയോഡ് പോസിറ്റീവ് സൈഡ് പോസിറ്റീവ്, നെഗറ്റീവ് സൈഡ് നെഗറ്റീവിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വോൾട്ടേജ് ലിമിറ്റ് ചെയ്യും. കാര്യം ഇപ്പോൾ ഇത് 9 വോൾട്ട് സെൻട്രൽ ഡയോഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ റെസിസ്റ്ററിൽ നിന്ന് കയറി വരുന്ന, അതായത് നമുക്ക് ഇവിടെ 13 വോൾട്ട് കയറി ഇവിടെ വരും. ഇവിടെ വരുമ്പോഴത്തേക്കും ഈ സെൻട്രൽ ഡയോഡ് 9 വോൾട്ട് ആയതുകൊണ്ട് ബാക്കി വരുന്ന വോൾട്ടേജിന്, അതായത് 9 വോൾട്ടിന് കൂടുതൽ വരുന്ന വോൾട്ടേജിനെ നേരെ ഗ്രൗണ്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ഈ ഒരു ഗ്രൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ഒരു റെസിസ്റ്റൻസ് ആ വോൾട്ടേജിന് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റ് ഒരു 8.7 8.6 ആ ഒരു റേഞ്ചിൽ നമുക്കിവിടെ വോൾട്ടേജ് കിട്ടണം. ബാക്കി എല്ലാ വോൾട്ടേജും കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ഈ ഒരു സെൻട്രൽ ഡയോഡ് ഗ്രൗണ്ട് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ആ ഒരു വോൾട്ടേജ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ബേസിലും ഇതിൻ്റെ ബേസിലും ആ ഒരു സെയിം വോൾട്ടേജ് ആയിരിക്കും, എമിറ്ററിലും ആ ഒരു സെയിം വോൾട്ടേജ് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ ഞാൻ ഈ പവറിൻ്റെ കണക്ഷൻ ഒന്ന് കൊടുക്കാം. പവർ ഊരിയിട്ടിരിക്കുകയായിരുന്നു. പവറിൻ്റെ കണക്ഷൻ കൊടുത്ത് ഇനി സ്വിച്ച് പവർ ഓൺ ചെയ്തിട്ട് മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിലോട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് പവറുണ്ട്. ആ പവർ എത്രയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ 15 വോൾട്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് 8.78 9 വോൾട്ട് കൃത്യമായിട്ട് വരില്ല. ബാക്കി വോൾട്ടേജ് ഇത് ഡ്രോപ്പ് ചെയ്യും. ഹീറ്റിംഗ് ഒന്നും ആവുന്നില്ല. ഇനി നമ്മുടെ ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ 8 വോൾട്ടേജ് ഉണ്ട്. ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിൽ 8.45 വോൾട്ടേജും ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു നമ്മൾ അഴിച്ചുവിട്ട കണക്ഷൻ, അതായത് ഔട്ട്പുട്ട്, അതുകൂടെ ഒന്ന് സോൾഡർ ചെയ്തിട്ട് ഫ്രണ്ടിൽ ഓക്കെ അഴിച്ചുവിട്ട കണക്ഷൻ നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ എത്ര വോൾട്ടേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഇപ്പോൾ ഇച്ചിരി നല്ല ബ്രൈറ്റായിട്ട് ഇത് കത്തിയിട്ടുണ്ട്. നേരത്തെ ഇത്ര ബ്രൈറ്റ് ഇല്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇവിടെ ഈ ലൈറ്റൊക്കെ നല്ല വെട്ടത്തോടുകൂടി കത്തുന്നുണ്ട്, എല്ലാ ലൈറ്റും. ഓക്കെ, നമുക്ക് ഇനി ഇതൊന്ന് സ്ക്രൂ ഇടുന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ സ്പീക്കർ കണക്ഷനും കൂടെ ഒന്ന് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു സ്പീക്കർ ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് അതിൻ്റെ വോളിയം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ വോളിയം ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. ആ ഒരു 9 വോൾട്ടേജ് കംപ്ലീറ്റ് ആയിട്ട് ഡ്രോപ്പ് ആയതുകൊണ്ടിട്ടായിരുന്നു നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ ആ ഒരു പ്രോബ്ലം വന്നത്. അപ്പോൾ അത് റീസ്റ്റോർ ചെയ്തപ്പോഴത്തേക്കും ആ കംപ്ലൈൻറ്റ് മുഴുവനായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല വോളിയത്തിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.